ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അൺബോക്സിങ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഇപ്രാവശ്യം മീഷോന്ന് മേടിച്ചൊരു ഡ്രസ്സാണ് കേട്ടോ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ കത്രിക ഒന്നും എടുത്തില്ല, ഞാൻ അങ്ങനെ പിച്ച് പൊളിക്കുന്നു. കാരണം ഞാൻ കുറേ കാലമായിട്ട് മേടിക്കുന്നു വിചാരിച്ചൊരു ഡ്രസ്സാണ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ അത് 2 ആഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഓർഡർ ചെയ്തിട്ട് 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പ്രൊഡക്റ്റ് എത്തിയത്. നല്ല ലേറ്റ് ആയിട്ടായിരുന്നു. അന്നേരം കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്. ഒരു ഉടുപ്പാണ് കേട്ടോ, സ്ലീവ്ലെസ് ഉടുപ്പാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ല മെറ്റീരിയലാണ്, സ്ലീവ്ലെസ് ആണ് വരുന്നത്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഫുള്ളല്ല, എനിക്കിത് ഫുള്ളല്ല, എന്നാലും കുഴപ്പമില്ല. ഒരു 3/4 ആണ് വരുന്നത് ഇതിൻ്റെ ലെങ്ത്ത്. എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട്. ഞാൻ ഫുൾ ഫോട്ടോ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഞാനത് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഓവർ കോട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ ഓവർ കോട്ട് ഇടുന്നില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.